ഇഷ്ടപ്പെട്ടില്ലേ മൈൻഡ് അപ്പ് ചെയ്യാം. സോറി, കഴുകിക്കളയാൻ സമയം തന്നെ പേൻ കഴിച്ച് തീർന്നു. ഡർക്ക, എനിക്ക് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയൊരു കോമഡിയാണ് കേട്ടോ. എൻ്റെ ഒരു പ്രതിരോധത്തിന് വേണ്ടി കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഭയങ്കര കോമഡിയാണ്. എൻ്റെ പുറകിൽ ഒരാൾ ഇരിപ്പുണ്ട്, എൻ്റെ കസിനാണ് കേട്ടോ, ഉണ്ണിമായ. പക്ഷെ ഞങ്ങൾ അവരെ വിളിക്കുന്നത് ഉണ്ണിമാങ്ങ എന്നാണ്. അപ്പോൾ അവൾ എന്തോ വലിയ ജോലിയിലാണ്. എന്തെടുക്കുവാടി? എന്തിന്? കുറച്ചോ? ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇവളായിട്ട് കിടന്ന് ഗുസ്തി ഇടുന്ന സമയത്ത് ഇവളുടെ തലയിലുള്ള പേര് പേരല്ലോ പേൻ പേൻ അതുപോലുള്ള ക്ഷുദ്രജീവികൾ എൻ്റെ തലയിലും വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇവളിൽ നിന്ന് അത് എന്താ പറയുക, തുടച്ച് മാറ്റിയില്ലെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും തല പേനാവും. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനൊരു പരിപാടിയായിട്ട് ഞാൻ അങ്ങനെ കളിയാക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു വീഡിയോ ഇട്ട് വന്നത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും വീഡിയോ എടുക്കാം. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുടെ തലയിലെല്ലാം ഇഷ്ടംപോലെ പേനുണ്ടാവും. 2 മണിക്കൂറായിട്ട് നമ്മുടെ ഉണ്ണിമായ അവിടെ ഇരുന്ന് ഉള്ളി പൊളിക്കാൻ തുടങ്ങിയതാണ്. അപ്പോടെ സമയമെടുക്കും ഇനിയും. അപ്പോൾ എന്തായാലും ഇതും ശരിക്കും ഒരു എന്താ പറയുക എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡി ആട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, അത് ഞാൻ അവരുടെ തലയിൽ തേക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം അതെ, ഉണ്ണിമായ എല്ലാം റെഡിയാക്കി. ഇനി എന്തുവേണ്ടി ചെയ്യാൻ പോന്നേ? ആ ഇട്ടോ. ആദ്യം നമ്മളെന്താ, 1 സ്പൂൺ കടുക്, ഇനി ആ വെളുത്തുള്ളി എല്ലാം ഇടണം അതിനകത്തോട്ട്. ഇനി എന്തുവാ, ഇനി എന്തുവാ, മൽപ്പിടുത്ത് പിഴി. 1 നാരങ്ങയുടെ പകുതി ജ്യൂസ് ഒഴിക്കണം. എൻ്റെ ദൈവമേ, വല്ലതൊക്കെ കഴിക്കണമെന്ന് പറയുന്ന അതിനാ. ഇങ്ങനാണോ ഈ നാരങ്ങ പിഴിയുന്നത്? സാരമില്ല, കഴിഞ്ഞല്ലോ അത്. ഇപ്പം നമ്മളതെല്ലാം കൂടെതാ ഇങ്ങനൊരു പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ മനോഹരമായ തലയിൽ തേച്ച് കൊടുക്കാം. കണ്ടോ, ഇവളുടെ തലയിലുള്ള ആൾ താമസക്കാരാണ് കേട്ടോ ഇതൊക്കെ. ഇതിനകത്ത് പേന ഇവിടൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ്ട് ഈ മുടിക്കകത്ത് പറ്റിപ്പറ്റിയിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇവനാണ് ഡേഞ്ചർ. ഇവനൊക്കെ നമ്മുടെ തലയിൽ ഒന്നോ രണ്ടോ കയറിക്കഴിഞ്ഞാൽ പ്രസവിച്ച് പ്രസവിച്ച് കുഞ്ഞുങ്ങളായി അവരുടെ ഫുൾ പരമ്പര ഉണ്ടാക്കും നമ്മുടെ തലയിൽ. കണ്ടോ, കണ്ടോ, ഇവിടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം അതെ, നല്ല ഒന്നാം തരം തല കിട്ടിയിട്ടുണ്ട്. നേരെ നീ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. അപ്പം നമുക്ക് അതിൽ നിന്ന് കുറേ ചെറുതാണ്ട് ഇങ്ങോട്ട് തേച്ചു. ഇങ്ങനെ ഓരോ എന്താ പറയുക വകുപ്പ് എടുത്തിട്ട് വേണം തേച്ച് കൊടുക്കാൻ ഓരോ സ്ഥലത്തും. ആദ്യം അങ്ങനെ ചെയ്യാം, പിന്നെ അതിനുശേഷം നമുക്ക് ബാക്കി മുടിയിലോട്ടാ കേട്ടോ. ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യണം. അയ്യോ, മറ്റേ ചീപ്പ് എടുത്തോണ്ട് വരാമോ ഒന്ന് പോയി. എന്താ ഉണ്ണിമായ ഒരു വിഷമം? ആ ചൊറിയും ചൊറിയും, അതിന് മാത്രം ഉണ്ടല്ലോ അന്തേവാസികൾ തലയിൽ. നല്ല സുഖമുണ്ടോ തലയ്ക്ക്? നമുക്കിനി ഇതൊരു ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം, എന്നിട്ട് ഷാമ്പു ഇടാം. ഇപ്പം എന്തായാലും നല്ല ചൊറിച്ചിലുണ്ടാവും. താരനൊക്കെ ഉണ്ടെങ്കിൽ പോകും കേട്ടോ, നല്ലതാ. വിഷമമുണ്ടോ നിനക്ക്? പേനെല്ലാം തലയും ചത്തു പോകുന്നതിന്? ഉണ്ണിമായ തല ഒന്ന് മസാജ് ചെയ്തോണ്ട് ഇങ്ങനൊക്കെ ചെയ്ത് പഠിക്കുന്നത്. പിന്നെ അപ്പൊ നമുക്ക് മാന്തി പറിക്കാനല്ല, മസാജ് ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ ഇതൊരു 1/2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം. അപ്പത്തേക്കും സംഭവിക്കുന്നത് അറിയുമോ, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ ഇങ്ങനെ മുടിയിൽ പറ്റിയിരിക്കുന്ന സാധനങ്ങൾ, അതെല്ലാം അവിടെ ഇരുന്ന് ചത്തുപോകും. പക്ഷെ അപ്പം തന്നെ അത് പോകത്തില്ല കേട്ടോ, അത് എന്താ പറയുക 2 ദിവസമൊക്കെ അടിയിച്ചിരിക്കുന്നത്. അതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് ചത്തിരിക്കുകയായിരിക്കും, പക്ഷെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഫുള്ളങ്ങ് തലേന്ന് പൊക്കോളും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം 1/2 മണിക്കൂർ. ഇപ്പം ശരിയാക്കി തരാം. അപ്പം നമ്മൾ തലയൊക്കെ ഇതാ കഴുകിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പം? കഴുകുന്ന സമയത്ത് ഈ പേൻ വലിയ വലിയ പേനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ മയങ്ങി ബോധാവസ്ഥ അബുച്ചേ അബോധാവസ്ഥയിലായിരുന്നു. അതിനെയൊക്കെ നമ്മൾ പെറുക്കി കളഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്, നിനക്കിപ്പോൾ ചൊറിയുന്നുണ്ടോ? അല്ല, ഒത്തിരി തലയിൽ ഒത്തിരി പേനൊക്കെ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ ചെയ്യണം.
പിന്നെ ഒരു അടുപ്പിച്ചൊരു മൂന്നാഴ്ചയൊക്കെ ചെയ്യണം. പിന്നെ പിന്നെ പതിയെ കുറയും കേട്ടോ. പക്ഷെ ഇവളുടെ തലയിൽ അധികം ഇല്ലായിരുന്നു, മുടി വെട്ടിയതിന് ശേഷം അധികം ഇല്ല. പക്ഷെ ഇപ്പോഴും ഉണ്ട്, കുറവൊന്നുമല്ല അത്ര. അപ്പോൾ ഈ തല ഞാൻ ഏകദേശം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ക്ഷുദ്രജീവികളെ കുറേയൊക്കെ പിടിച്ചു കൊന്നു, കുറേയൊക്കെ എന്താ ഈ മുടിയിലുള്ള സംഗതികൾ അതിനകത്ത് തന്നെ ചത്തിരിക്കും കേട്ടോ. അത് രണ്ടു ദിവസം കഴിഞ്ഞാലേ പോകത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു മക്കൾസ് ഉള്ള വീട്ടിലെ ചേട്ടന്മാരും ചേച്ചിമാരും അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടെ, ഇത് ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഈ പേനൊക്കെ കൊല്ലുന്ന കുറേ ഷാമ്പൂസ് ഉണ്ട്, പക്ഷേ അതിനകത്തൊക്കെ ഭയങ്കര കെമിക്കൽസൊക്കെ ഉണ്ട്. അപ്പം കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ അവർക്ക് അതൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ വൈൻഡ് അപ്പ് ചെയ്യുക. കൊച്ചിനൊരു അവസരം കൂടെ കൊടുക്കാം. എന്താടിയൊന്ന് പറയല്ലേ നിനക്ക്? എനിക്ക് പറയാൻ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഡിസ്ലൈക്ക് കൊടുക്കുക. ഡിസ്ലൈക്ക് എന്തിന്? ഇഷ്ടപ്പെട്ടില്ലേ ഓക്കെ ശരി, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.